Hi all, welcome to the next video of Bright to Success. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നാച്ചുറൽ സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന +2 ബിസിനസ് സ്റ്റഡീസിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ പേര് തന്നെ എന്താണ്? നാച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റ്. നാച്ചർ എന്ന് എന്താണ്? മാനേജ്മെൻറ്റിൻ്റെ നാച്ചർ, മാനേജ്മെൻറ്റിൻ്റെ സ്വഭാവവും മാനേജ്മെൻറ്റ് ഇമ്പോർട്ടൻസും എന്താണ് മാനേജ്മെൻറ്റിനെ പറ്റി മുഴുവനും നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്കറിയാം മാനേജ്മെൻറ്റിനെ പറ്റി പഠിക്കുമ്പോൾ നമുക്ക് മാനേജ്മെൻറ്റ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം അല്ലേ. അപ്പോൾ മാനേജ്മെൻറ്റ് എന്താണെന്ന് നോക്കാം. മാനേജ്മെൻറ്റ് റെഫേഴ്സ് ടു ദ ഡൈനാമിക് പ്രോസസ് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ വിത്ത് ദ എയിം ഓഫ് അച്ചീവിങ് ഗോൾസ് ഓഫ് ആൻ ഓർഗനൈസേഷൻ എഫക്റ്റീവ്ലി ആൻഡ് എഫിഷ്യൻ്റ്ലി. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഡൈനാമിക് പ്രോസസ്സാണ്. ഡൈനാമിക് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ്. ഓരോ സമയം അനുസരിച്ച് അല്ലെങ്കിൽ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ് എന്ത്? മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ട്? പ്രോസസ് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ വിത്ത് ദ എയിം ഓഫ് അച്ചീവിങ് ഗോൾസ് എഫിഷ്യൻ്റ്ലി ആൻഡ് എഫക്റ്റീവ്ലി. ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഒരു വർക്ക് ഡൺ ചെയ്യാണ് മാനേജ്മെൻറ്റിൽ. ഇവിടെ ഒരു ഓർഗനൈസേഷനിൽ ഒരു വർക്ക് ഡൺ ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ വർക്ക് ഡൺ ചെയ്യുന്നത്? അച്ചീവിങ് ഗോൾസ്, ആ ഓർഗനൈസേഷനിൽ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് വർക്ക് ഡൺ ചെയ്യുകയാണ്. എങ്ങനെയാണ്? എഫക്റ്റീവായിട്ടും എഫിഷ്യൻ്റായിട്ടും വർക്ക് ഡൺ ചെയ്യണം. അതിനെയാണ് എന്തെന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ മാനേജ്മെൻറ്റിൻ്റെ ഡെഫിനിഷൻ ചോദിക്കുമ്പോൾ ഈ എഫിഷ്യൻ്റ്ലി എന്ന് പറയുന്ന ആ ഒരു പോർഷൻ, ആ ഒരു വേർഡ് വരെയാണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പം മാനേജ്മെൻറ്റ് എന്തായാലും മനസ്സിലായല്ലോ. മാനേജ്മെൻറ്റ് എന്തായാലും ഒരു ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട്, ഓർഗനൈസേഷനിലെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് തിങ്സ് എല്ലാം, അവിടുത്തെ ടാസ്കും വർക്കും എല്ലാം നല്ല എഫിഷ്യൻ്റായിട്ടും എഫക്റ്റീവായിട്ടും റൺ ചെയ്തുകൊണ്ട് പോവുകയാണ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ വേറെ എന്തും പറഞ്ഞിട്ടുള്ള ഇറ്റ് ഈസ് ദ ആക്ട് ഓഫ് ക്രിയേറ്റിംഗ് മെയിൻറ്റെയിനിങ് എ ബിസിനസ് എൻവയോൺമെൻറ്റ്. ഇത് അവിടെ പറഞ്ഞേക്കുന്നത് അവിടെ അവർ ബിസിനസ് മാനേജ്മെൻറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ ബിസിനസ് എൻവയോൺമെൻറ്റ് അനുസരിച്ച് മാനേജ്മെൻറ്റ് ബിസിനസ്സിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട് അല്ലേ. The members of the organization can work together to achieve the business objective efficiently and effectively. ഇവിടെയുള്ള മെമ്പേഴ്സ് എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഒരുമിച്ച് ചേർന്ന് അവിടുത്തെ വർക്കെല്ലാം എന്നിങ്ങനെയാണ് എഫിഷ്യൻ്റായിട്ടും എഫക്റ്റീവായിട്ടും വർക്ക് ചെയ്യാനായിട്ട് ഇതിനെല്ലാം ഒരു നയിക്കുന്ന, എല്ലാത്തിനും ഒരു നേതൃത്വം നൽകുന്ന ആരാണ്? മാനേജ്മെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു സെൻറ്റൻസാണ് നിങ്ങൾ പഠിച്ചു വയ്ക്കേണ്ടത്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് എന്താണ് എഫിഷ്യൻസി ആൻഡ് എഫക്റ്റീവ്നെസ് എന്നാണ്. നമ്മളിവിടെ പറഞ്ഞു അല്ലേ, ഒരു ടാസ്ക് പെർഫോം ചെയ്യുമ്പോൾ എഫക്റ്റീവായിട്ടും എഫിഷ്യൻ്റായിട്ടും വേണം പെർഫോം ചെയ്യാനായിട്ട്. അപ്പം ആ എഫക്റ്റീവ്നെസ് എന്താണ്, എഫിഷ്യൻസി എന്താണെന്നാണ് നോക്കുന്നത്. എഫിഷ്യൻസി മീൻസ് ഡൂയിങ് ദ ടാസ്ക് കറക്റ്റ്ലി ആൻഡ് വിത്ത് മിനിമം കോസ്റ്റ്. കറക്റ്റ് ടാസ്ക്, ഏത് ടാസ്ക്കാണോ പെർഫോം ചെയ്യാനുള്ളത് ആ ഒരു ആക്ടിവിറ്റി കറക്റ്റായിട്ട് ചെയ്യും. മിനിമം കോസ്റ്റ്, ഒരുപാട് റോ മെറ്റീരിയൽസോ അല്ലെങ്കിൽ ഒരുപാട് കോസ്റ്റ്ലി ആക്കാതെ മിനിമം കോസ്റ്റായിട്ട് ആ ഒരു വർക്ക് ഡൺ ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറഞ്ഞാൽ എഫിഷ്യൻസി എന്ന് പറയുന്നത്. ദെൻ നെക്സ്റ്റ് വരുന്നതാണ് എഫക്റ്റീവ്നെസ്. എഫക്റ്റീവ്നെസ് ഇൻ മാനേജ്മെൻറ്റ് ഈസ് കൺസേൺഡ് വിത്ത് ഡൂയിങ് ദ റൈറ്റ് ടാസ്ക്, കംപ്ലീറ്റിംഗ് ആക്ടിവിറ്റി ആൻഡ് അച്ചീവിങ് ഗോൾസ്. എഫക്റ്റീവ്നെസ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ടാസ്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും ഇപ്പോൾ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റിലുള്ളവർ പ്രൊഡക്ഷൻ മാനേജ്മെൻറ്റ് ചെയ്യുന്ന കാര്യം ചെയ്താൽ അത് കറക്റ്റ് ടാസ്ക് ആണല്ലോ അല്ലേ. അപ്പോൾ കറക്റ്റ് ടാസ്ക് ഒരു ഓർഗനൈസേഷനിൽ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എന്ത്? എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാനേജ്മെൻ്റ് ആണ്. ഇത് ഈ +2 ബിസിനസ് സ്റ്റഡീസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പം നമുക്ക് 7 ക്യാരക്ടറിസ്റ്റിക്സ് ആണ് പഠിക്കാനുള്ളത്. എക്സാമിന് നിങ്ങളൊരു 5 എണ്ണത്തിൽ മാത്രമായിരിക്കും ചോദിക്കുന്നത്. എന്നിരുന്നാലും 7 എണ്ണം പഠിച്ച് വെച്ചേക്കുക. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് ഈ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാനേജ്മെൻറ്റ് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഏതൊക്കെയാണെന്ന് നോക്കാം. മാനേജ്മെൻറ്റ് ഈസ് എ ഗോൾ ഓറിയൻറ്റഡ് പ്രോസസ്സ്. മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടുള്ളൊരു പ്രോസസ്സാണ്. Then management is all pervasive. Management is multi-dimensional. മാനേജ്മെൻറ്റ് എന്താണ്? 3 ഡയമെൻഷനാണ്. അതിൻ്റെ എക്സ്പ്ലനേഷൻ ആണ് നമുക്കിത് നോക്കാം. ഓക്കെ, then management is a continuous process. Management is a group activity. Management is a dynamic function. Then management is a intangible force. ഇത് 7 എന്ത്? ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിസിനസ്. ഇനി നമുക്ക് ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മാനേജ്മെൻറ്റ് ഈസ് എ ഗോൾ ഓറിയൻറ്റഡ് പ്രോസസ്സ്. മാനേജ്മെൻറ്റ് ഈസ് മെന്റ് ഫോർ അച്ചീവിങ് ഓർഗനൈസേഷണൽ ഗോൾ. ഒരു മാനേജ്മെൻറ്റ് എന്തിനാണ്? ഒരു മാനേജ്മെൻറ്റ് ഫോം ചെയ്യുന്നതിന് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ഓർഗനൈസേഷണൽ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അല്ലേ? ദെൻ ഓർഗനൈസേഷൻ ഗോൾസ് വേരി ബിറ്റ്വീൻ ഡിഫറെൻറ്റ് ഓർഗനൈസേഷൻ. ദ ഗോൾ ഓഫ് ആൻ ട്രേഡിംഗ് കൺസേൺ ഈസ് ടു ഏൺ മാക്സിമം പ്രോഫിറ്റ്, അല്ലേ? ഓരോ ഓർഗനൈസേഷൻ്റെയും ഗോള് ഡിഫറെൻ്റ് ആണ്, അല്ലേ? മാനേജ്മെൻറ്റ് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ഇതാണ്. ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആരുള്ളത്? മാനേജ്മെൻറ്റ് ഉള്ളത്. പക്ഷേ എന്താണ്, ഓരോ ഓർഗനൈസേഷൻ്റെയും ഗോള് ഡിഫറെൻ്റ് ആണ്. ഇവിടെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടല്ലേ, ഒരു ട്രേഡിംഗ് കൺസേണിൻ്റെ ഗോൾ എന്താണ്? മാക്സിമം പ്രോഫിറ്റ് ഏൺ ചെയ്യുക എന്നുള്ളതാണ് ഒരു ട്രേഡിംഗ് കൺസേണിൻ്റെ എയിം. ബട്ട് എന്താണ്, ഒരു സർവീസ് ഓർഗനൈസേഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ആണെങ്കിൽ അവരുടെ എയിം എന്താണ്? ടു പ്രൊവൈഡ് ക്വാളിറ്റി സർവീസസ്, മാക്സിമം ക്വാളിറ്റി സർവീസസ് പ്രൊവൈഡ് ചെയ്യുക, സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ മെയിൻ എയിം, അല്ലേ? ദെൻ നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ള നെക്സ്റ്റ് ക്യാരക്ടറിസ്റ്റിക് ആണ് മാനേജ്മെൻറ്റ് ഈസ് ഓൾ പെർവാസീവ്. ഓൾ പെർവാസീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പെർവാസീവ് എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. അപ്പം മാനേജ്മെൻറ്റ് എല്ലാ സ്ഥലത്തും ഉണ്ട് എന്നാണ് പറയുന്നത്, അല്ലേ? നമുക്ക് നോക്കാം. മാനേജ്മെൻറ്റ് ഈസ് എ യൂണിവേഴ്സൽ ഫിനോമിന. ദ ആക്ടിവിറ്റീസ് ഇൻവോൾവ് ഇൻ മാനേജിങ് ആൻഡ് എൻ്റർപ്രൈസ് ആർ കോമൺ ടു ഓൾ ഓർഗനൈസേഷൻസ്, അല്ലേ? ഒരു മാനേജ്മെൻറ്റിൻ്റെ ആക്ടിവിറ്റീസ് നടക്കുന്നത് എല്ലാ ഓർഗനൈസേഷനിലും കോമൺ ആണ്, അല്ലേ? എല്ലാ ഓർഗനൈസേഷനിലും എന്തുണ്ട്? മാനേജ്മെൻറ്റ് ഉണ്ട്. പക്ഷേ അവരെന്തിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നതിലാണ് ഓരോ ഓർഗനൈസേഷൻ ഡിഫറൻസ് വരുന്നത്. എന്താണ് പറയുന്നുണ്ട്? വെദർ എക്കണോമിക് ഓർ പൊളിറ്റിക്കൽ ഓർ സോഷ്യൽ ഓർഗനൈസേഷൻ ആവട്ടെ, എക്കണോമിക് ഓർഗനൈസേഷൻ ആവട്ടെ, പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ ആവട്ടെ, എന്താണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്? ഒരു ആക്ടിവിറ്റിയാണ്, അല്ലേ? Therefore, the concept of management used in any business organization will be എന്താണ്? കോൺസെപ്റ്റ്, ആ മാനേജ്മെൻറ്റിൻ്റെ കോൺസെപ്റ്റ് എന്താണ്? ആ കോൺസെപ്റ്റ് എന്താണ്? സെയിം ആണ്. മാനേജ്മെൻറ്റ് എന്ന കോൺസെപ്റ്റ് എല്ലാ ഓർഗനൈസേഷനിലും സെയിം ആണ്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മാനേജ്മെൻറ്റ് ഈസ് ഓൾ പെർവാസീവ്, എല്ലാ സ്ഥലത്തും നിലനിൽക്കുന്നു. ദെൻ നെക്സ്റ്റ് തേർഡ് ആണ് മാനേജ്മെൻറ്റ് ഈസ് മൾട്ടി ഡയമെൻഷണൽ. മാനേജ്മെൻറ്റ് ഈസ് എ കോംപ്ലക്സ് ആക്ടിവിറ്റി ദാറ്റ് ഹാസ് 3 മെയിൻ ഡയമെൻഷണൽ, അല്ലേ? മാനേജ്മെൻറ്റ് എത്രയുണ്ട്? 3 ഡയമെൻഷൻസ് ഉണ്ട്. ഫസ്റ്റ് ഡയമെൻഷനാണ് മാനേജ്മെൻറ്റ് ഓഫ് വർക്ക്. എന്താ നോക്കാം. എവരി ഓർഗനൈസേഷൻ എക്സിസ്റ്റ് ടു പെർഫോം സം വർക്ക്. ഇവിടെ സം എന്നാണ്, ഇവിടെ മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ, സം വർക്ക്. മാനേജ്മെൻറ്റ് എയിംസ്, ഇവിടെ എയിംസ് എന്നാണ്, KIMS ആയിപ്പോയി, നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ടു എൻഷ്യൂർ ദാറ്റ് ദിസ് വർക്ക് ഈസ് പെർഫോംഡ് എഫക്റ്റീവ്ലി ആൻഡ് എഫിഷ്യൻ്റ്ലി. മാനേജ്മെൻറ്റ് ഓഫ് വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? എവരി ഓർഗനൈസേഷൻ, എല്ലാ ഓർഗനൈസേഷനിലെ മാനേജർ എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ നടക്കുന്ന ടാസ്ക് എല്ലാം കറക്റ്റായിട്ടാണ് പെർഫോം ചെയ്യുന്നത്, എഫക്റ്റീവായിട്ടാണ് പെർഫോം ചെയ്യുന്നത്, എഫിഷ്യൻ്റ് ആയിട്ടാണ് പെർഫോം ചെയ്യുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ആരുള്ളത്? മാനേജ്മെൻ്റ് ഉള്ളത്. ദെൻ സെക്കൻഡ് ഡയമെൻഷനാണ് എന്ത്? മാനേജ്മെൻറ്റ് ഓഫ് പീപ്പിൾ. നമ്മൾ ഫസ്റ്റ് ഡയമെൻഷൻ ഇവിടെ നോക്കിയല്ലേ, മാനേജ്മെൻറ്റ് ഓഫ് വർക്ക്. സെക്കൻഡ് ഡയമെൻഷൻ മാനേജ്മെൻറ്റ് ഓഫ് പീപ്പിൾ. എന്താണ്? ദ ഹ്യൂമൻ റിസോഴ്സസ് ഓർ വർക്ക് ഫോഴ്സ് ഈസ് ദ മെയിൻ അല്ലെങ്കിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് അസെറ്റ് ഓഫ് എനി ഓർഗനൈസേഷൻ. ഹ്യൂമൻ റിസോഴ്സസ് ആണല്ലേ, അല്ലെങ്കിൽ പീപ്പിൾ, അവിടുത്തെ വർക്കേഴ്സാണ് ഏതൊരു ഓർഗനൈസേഷനെയും നന്നായിട്ട് നയിച്ചുകൊണ്ട് പോകുന്നതല്ലേ. അവിടുത്തെ മെയിനായിട്ടുള്ള അസറ്റ് ആരാണ്? അവിടുത്തെ വർക്കേഴ്സ് തന്നെയാണ്. മാനേജ്മെൻറ്റ് ഈസ് ഗെറ്റിംഗ് വർക്ക് ഡൺ ത്രൂ പീപ്പിൾ. മാനേജിങ് പീപ്പിൾ ഹാസ് 2 ഡയമെൻഷൻ, അല്ലേ? മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റൊരാളിലൂടെ ഈ വർക്ക് ചെയ്തെടുക്കുക, അല്ലേ? ആ മറ്റു പീപ്പിളിലൂടെ. ഇപ്പം ഞാൻ മാനേജറാണ്, അപ്പം ഞാൻ എന്ത് ചെയ്യും? എനിക്കുള്ള വർക്കേഴ്സിലൂടെ ഞാൻ ഈ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടുള്ള ആക്ടിവിറ്റീസ് എല്ലാം ചെയ്തെടുക്കും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെയാണ് ഡീലിംഗ് എംപ്ലോയി ആസ് ഇൻഡിവിജ്വൽ വിത്ത് ഡൈവേഴ്സ് നീഡ്സ് ആൻഡ് ഡീലിംഗ് ഇൻഡിവിജ്വൽ ആസ് എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ. എന്താണ്? ഓരോ എംപ്ലോയിയുടെയും നീഡ്സ് അനുസരിച്ചും പിന്നെ ഗ്രൂപ്പ് ഓഫ് ഒക്കെയാണ് മാനേജ്മെൻറ്റ് റൺ ചെയ്തുകൊണ്ട് പോകുന്നത്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അങ്ങോട്ട് ചാപ്റ്റേഴ്സിൽ നോക്കാം. അതാണ് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ദെൻ നെക്സ്റ്റ് വരുന്നതാണ് മാനേജ്മെൻറ്റ് ഓഫ് ഓപ്പറേഷൻ. 3 ഡയമെൻഷൻസ് ആണ് പറഞ്ഞു. മാനേജ്മെൻറ്റ് ഓഫ് വർക്ക്, മാനേജ്മെൻറ്റ് ഓഫ് പീപ്പിൾ ആൻഡ് മാനേജ്മെൻറ്റ് ഓഫ് ഓപ്പറേഷൻ. മാനേജ്മെൻറ്റ് ഓഫ് ഓപ്പറേഷൻ എന്താണ്? ഇൻ ഓർഡർ സർവൈവ് എനി ബിസിനസ് ഓർഗനൈസേഷൻ ഹാസ് ടു ഡീൽ വിത്ത് സം ബേസിക് പ്രോഡക്ട്സ് ആൻഡ് സർവീസസ്. എന്താണ് ഒരു ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ചുമ്മാ അങ്ങ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതല്ലല്ലോ. അവിടെ എന്തെങ്കിലും പ്രോഡക്ട്സോ സർവീസസോ ഒക്കെ വെച്ചായിരിക്കും അവരെന്ത് ചെയ്യുന്നത്? ഓർഗനൈസേഷൻ റൺ ചെയ്തുകൊണ്ട് പോകുന്നത്, അല്ലേ? ദിസ് റിക്വയർസ് പ്രൊഡക്ഷൻ പ്രോസസ് ഇൻ വിച്ച് റിസോഴ്സസ് ആർ യൂസ്ഡ് ഫോർ ഗെറ്റിംഗ് ദ ഡിസൈർഡ് ഔട്ട്പുട്ട്. മാനേജ്മെൻറ്റ് ലുക്സ് ആഫ്റ്റർ ദ പ്രൊഡക്ഷൻ പ്രോസസ്. ഹെൻസ് മാനേജ്മെൻറ്റ് ഓഫ് ഓപ്പറേഷൻ ഈസ് ലിങ്ക്ഡ്. മാനേജ്മെൻറ്റ് എന്താണ്? ഈ ഒരു വർക്ക് കറക്റ്റ് പ്രോഡക്റ്റ് ആണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? പ്രൊഡക്ഷൻ പ്രോസസ്സൊക്കെ കറക്റ്റായിട്ടാണോ നടക്കുന്നത്? ഔട്ട്പുട്ട് കിട്ടുന്നത് എങ്ങനെയാണ്? കറക്റ്റാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ആരുള്ളത്? മാനേജ്മെൻറ്റ് ഓഫ് ഓപ്പറേഷൻ. ഇതൊക്കെയാണ് ആര് ചെയ്യുന്നത്? മാനേജ്മെൻറ്റ് ചെയ്യുന്നത്.
നെക്സ്റ്റ് ക്യാരക്ടറിസ്റ്റിക് ആണ് മാനേജ്മെൻറ്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്സ്. അപ്പോൾ മൾട്ടി ഡയമെൻഷണൽ എന്താണെന്ന് മനസ്സിലായല്ലോ. ദെൻ നെക്സ്റ്റ് ആണ് മാനേജ്മെൻറ്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്സ്. ദ പ്രോസസ് ഓഫ് മാനേജിങ് ഈസ് എ സീരീസ് ഓഫ് കണ്ടിന്യൂസ് കോമ്പോസിറ്റ് ബട്ട് ദ സെപ്പറേറ്റ് ഫങ്ഷൻ. മറിച്ച് കണ്ടിന്യൂസ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്നില്ല. ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു ഗോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു, ആ മാനേജ്മെൻറ്റ് അവസാനിക്കുന്നില്ല, വീണ്ടും ആ മാനേജ്മെൻറ്റ് നിലനിൽക്കുക തന്നെ ചെയ്യും അല്ലെ. ഫങ്ഷൻസ് ഓഫ് നിങ്ങൾ +1 പഠിച്ചിട്ടുള്ള കാര്യമാണ് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ്. ആ ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? 5 ആണ്. ഈ ഒരു 5 കാര്യങ്ങൾ അല്ലെങ്കിൽ 5 കാര്യങ്ങൾ ചേർന്നിട്ടാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. 5 ഫങ്ഷൻസ് ചേർന്നിട്ടാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? പ്ലാനിങ്, ഓർഗനൈസിങ്, ഡയറക്റ്റിംഗ്, സ്റ്റാഫിംഗ് ആൻഡ് കൺട്രോളിങ്. ഓക്കെ, അപ്പോൾ ഈ 5 കാര്യങ്ങളാണ് മാനേജ്മെൻറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ദീസ് ഫങ്ഷൻസ് ആർ സൈമൾട്ടേനിയസ്ലി പെർഫോംഡ് ബൈ ഓൾ മാനേജേഴ്സ് ഓൾ ദ ടൈം. അല്ലെ, കണ്ടിന്യൂസ് ആയിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കും ഈ ഒരു മാനേജ്മെൻറ്റ്. എന്താണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്? ആദ്യം പ്ലാനിങ് ചെയ്യും, പിന്നെ ഓർഗനൈസിങ് ചെയ്യും, പിന്നെ ഡയറക്റ്റിംഗ് ചെയ്യും, പിന്നെ സ്റ്റാഫിങ്, കൺട്രോളിങ്, ഇങ്ങനെയാണ് മാനേജ്മെൻറ്റ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞാൽ, ഫസ്റ്റ് ചാപ്റ്റർ കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ പഠിക്കുന്നത് ഈ ഓരോ ഫംഗ്ഷനെ പറ്റിയിട്ടാണ്. ഓരോ മാനേജ്മെൻറ്റ് ഫംഗ്ഷനെ പറ്റിയിട്ടാണ് ഈ ഒരു ചാപ്റ്ററിൽ മുഴുവനായിട്ട് പഠിക്കുന്നത്, ഈ ഒരു +2 മുഴുവനായിട്ട് പഠിക്കുന്നത്. ദെൻ നെക്സ്റ്റ് നോക്കാൻ പോകുന്നതാണ് മാനേജ്മെൻറ്റ് ഈസ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി. മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്. എവറി മെമ്പർ ഓഫ് ദ ഗ്രൂപ്പ് ഹാസ് എ ഡിഫറെൻറ്റ് പർപ്പസ് ഫോർ ജോയിനിങ് ദ ഓർഗനൈസേഷൻ ബട്ട് ഓൾ ദ മെമ്പേഴ്സ് ഓഫ് ദ ഓർഗനൈസേഷൻ ദേ വർക്ക് ടുവേർഡ് ദ ഫുൾഫില്ലിംഗ് ദ കോമൺ ഓർഗനൈസേഷണൽ ഗോൾ. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഓരോ മെമ്പറും, ഇപ്പം ഞാനൊരു ഓർഗനൈസേഷനിൽ ചേരുവാണെങ്കിൽ എന്താണ്? സാലറി കിട്ടുക അല്ലെങ്കിൽ സ്റ്റാറ്റസ് കിട്ടുക എന്നുള്ളൊരു എയിമിലൂടെ ആയിരിക്കാം നമ്മൾ ഒരു ഓർഗനൈസേഷനിൽ ചേരുന്നത്. പക്ഷേ ആ ഓർഗനൈസേഷൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താണ്? ഞാൻ അവിടുത്തെ ഒരു മെമ്പർ ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ ഒരു വർക്കർ ആയിക്കഴിഞ്ഞാൽ, ആ വർക്കേഴ്സിൻ്റെ എല്ലാം ഒരു ഗ്രൂപ്പായിട്ടുള്ള എഫേർട്ട് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ആ ഒരു ഓർഗനൈസേഷണൽ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് പെർഫോം ചെയ്യുക, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതായിരിക്കും. അതാണ് മാനേജ്മെൻറ്റ് ഈസ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി. then വരുന്നതാണ് മാനേജ്മെൻറ്റ് ഈസ് എ ഡൈനാമിക് ഫങ്ഷൻ. മാനേജ്മെൻറ്റ് ഈസ് എ ഡൈനാമിക് ഫങ്ഷൻ ആൻഡ് ഹാസ് എ അഡോപ്റ്റ് ഇറ്റ്സെൽഫ് ടു ദ ചേഞ്ചിങ് എൻവയോൺമെൻറ്റ്. അല്ലേ, മാനേജ്മെൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫങ്ഷനാണ്. ഇപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഫങ്ഷനാണ് പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്ലാനിങ് എങ്ങനെയാണ്? പല രീതിയിലും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ മാനേജ്മെൻറ്റ് എന്തിനുള്ള കഴിവ് വേണം? അഡാപ്റ്റ് ചേഞ്ചിങ് എൻവയോൺമെൻറ്റ്. പല രീതിയിലും ഇപ്പോൾ സോഷ്യലി, പൊളിറ്റിക്കലി, ലീഗലി എല്ലാം മാനേജ്മെൻറ്റൽ എൻവയോൺമെൻറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് ആ ഓരോ ചേഞ്ചിങ് എൻവയോൺമെൻറ്റിനെ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് പോകാനുള്ള കഴിവ് ആർക്ക് വേണം? മാനേജ്മെൻറ്റിന് ഉണ്ടായിരിക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ? ഒരു ഓർഗനൈസേഷൻ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ദെൻ നെക്സ്റ്റ് വരുന്നതാണ് ലാസ്റ്റ് ക്യാരക്ടറിസ്റ്റിക് ആണ് മാനേജ്മെൻറ്റ് ഈസ് ആൻ ഇൻടാഞ്ചിബിൾ ഫോഴ്സ്. ഇൻടാഞ്ചിബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ടച്ച് ചെയ്യാനോ കാണാനോ പറ്റത്തില്ല, ബട്ട് ഫെൽറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അതാണ് മാനേജ്മെൻറ്റ്. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലേ. ദാറ്റ് കനോട്ട് ബി സീൻ ബട്ട് ഇറ്റ് പ്രസൻസ് ക്യാൻ ബി ഫെൽറ്റ് ഇൻ ദ വേ ഓഫ് ഓർഗനൈസേഷൻ ഫങ്ഷൻ. അല്ലേ, അതിൻ്റെ പ്രസൻസ് നമുക്ക് ഒരു മാനേജ്മെൻറ്റ് ഉണ്ട് എന്നുള്ള പ്രസൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫെൽറ്റ് ചെയ്യും. ദ എഫക്റ്റ് ഓഫ് മാനേജ്മെൻറ്റ് ഈസ് നോട്ടീസബിൾ ഇൻ ദ ഓർഗനൈസേഷൻ വെയർ ടാർഗറ്റ് ആർ മെറ്റ് അക്കോർഡിംഗ് ടു ദ പ്ലാൻ. എംപ്ലോയീസ് ആർ അക്കോർഡിംഗ് ടു പ്ലാൻസ്. ഓരോ എംപ്ലോയിയുടെ എഫക്റ്റ് മാനേജ്മെൻറ്റിൽ അഫക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അത് ഓരോ എംപ്ലോയിയുടെയും മാറ്റവും മാനേജ്മെൻറ്റിനെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ പറ്റില്ല, അതൊക്കെ നമുക്ക് ഫെൽറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ദെൻ നെക്സ്റ്റ് വരുന്നതാണ് ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെൻറ്റ്. ഇൻ എനി ഓർഗനൈസേഷൻ ദർ ആർ ഡിഫറെൻറ്റ് ഒബ്ജക്റ്റീവ്സ് ആൻഡ് മാനേജ്മെൻറ്റ് ഹാസ് ടു അച്ചീവ് ഓൾ ദ ഒബ്ജക്റ്റീവ്സ് ഇൻ ആൻ എഫക്റ്റീവ് ആൻഡ് എഫിഷ്യൻറ്റ് മാനർ. ഒബ്ജക്റ്റീവ്സ് ക്യാൻ ബി ക്ലാസിഫൈഡ് ഇൻ ടു ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്, സോഷ്യൽ ഒബ്ജക്റ്റീവ് ആൻഡ് ഓർ പേഴ്സണൽ ഒബ്ജക്റ്റീവ്. അല്ലേ, 3 ഒബ്ജക്റ്റീവ്സിനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. എല്ലാ ഓർഗനൈസേഷനും മെറ്റ് ചെയ്യുന്ന ഓരോ ഒബ്ജക്റ്റീവാണ്. നമുക്കൊരു ലക്ഷ്യമാണ് അല്ലേ. അപ്പോൾ ആ ഒരു ലക്ഷ്യം എന്ന് പറയുമ്പോൾ സോഷ്യൽ. അപ്പോൾ അതിനെങ്ങനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്? ആ ലക്ഷ്യത്തെ സോഷ്യലും ഓർഗനൈസേഷണലും പേഴ്സണലും 3 ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് അല്ലേ. നമുക്ക് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ് എന്താണെന്ന് നോക്കാം.
The organizational objective of every firm is to secure maximum result with minimum effort and resources. എന്താ പറയുന്നത്, എല്ലാ ഓർഗനൈസേഷനും ഒരു ഒബ്ജക്റ്റീവ് കാണുള്ളത് എന്താണ്, ഒരുപാട് മാക്സിമം എന്താണ് റിസൾട്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കുക, കുറഞ്ഞ ചിലവിലും കുറഞ്ഞ എഫേർട്ടും വെച്ച് എന്ത് ചെയ്യുക, മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. മാനേജ്മെൻറ്റ് ഈസ് ബേസിക്കലി കൺസേൺ വിത്ത് യൂട്ടിലൈസിങ് ദ ഹ്യൂമൻ ആൻഡ് അതർ റിസോഴ്സസ് ടു ദ മാക്സിമം പോസിബിൾ അഡ്വാൻറ്റേജ്. ഓരോ സംഭവവും ഹ്യൂമൻ റിസോഴ്സസ് ആവട്ടെ അതർ റിസോഴ്സും ആവട്ടെ അവരുടെ മാക്സിമം എത്തിക്കാൻ ആര് സഹായിക്കുന്നുണ്ട്, മാനേജ്മെൻറ്റ് സഹായിക്കുന്നു. ദ ഇമ്പോർട്ടൻറ്റ് ഓർഗനൈസേഷണൽ ഗോൾസ് ഓഫ് മാനേജേഴ്സ് ആർ. അപ്പോൾ എന്താണ് ഓർഗനൈസേഷൻ ഓഫ് ഗോൾസ് എന്തൊക്കെയാണ്, ഒരു മാനേജറിന് വേണ്ടിയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ഓർഗനൈസേഷൻ ഗോൾ എന്ന് പറയുമ്പോൾ സർവൈവൽ, പ്രോഫിറ്റ്, ഗ്രോത്ത് അല്ലേ. ആ ഒരു ഓർഗനൈസേഷൻ നിലനിൽക്കാനായിട്ട് അല്ലേ, ആ ഒരു ഓർഗനൈസേഷൻ എന്താണ്, അതാണ് ഇനഫ് റവന്യൂ. നമുക്ക് എന്താണ് ഇനഫ് റവന്യൂ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനഫ് പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഓർഗനൈസേഷൻ നിലനിൽക്കാനായിട്ട് സഹായിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ഓർഗനൈസേഷൻ നിലനിൽക്കാനായിട്ട് ആര് വർക്ക് ചെയ്യുന്നത്, അതായിരിക്കണം ആരുടെ ഒബ്ജക്റ്റീവ്, അതുമാണ് ഒരു ഓർഗനൈസേഷൻ ഒരു മാനേജറിൻ്റെ ഫസ്റ്റത്തെ ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ്. ദെൻ നെക്സ്റ്റ് വരുന്നത് എന്താണ്, സെക്കൻഡ് വൺ ഈസ് പ്രോഫിറ്റ്. പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, ഏതൊരു ബിസിനസ് അല്ലെങ്കിൽ ഏതൊരു ബിസിനസ്സിൻ്റെയും ഇതൊരു മാനേജേഴ്സിൻ്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്തായിരിക്കണം, പ്രോഫിറ്റ്, മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കുക. അപ്പോൾ ഒരു ഓർഗനൈസേഷൻ റൺ ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് മാനേജേഴ്സിന് എന്തുണ്ടാവും, ഒരുപാട് റിസ്ക് ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ റിസ്ക് നമുക്ക് ടേക്ക് ചെയ്ത് ആ റിസ്ക് എല്ലാം മറികടന്ന് വന്നാൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് എന്താണ്, പ്രോഫിറ്റ് ആണല്ലോ. അപ്പോൾ ഇതെല്ലാം മറികടക്കാനായിട്ട് ആരാ സഹായിക്കുന്നത്, മാനേജർ. ദെൻ ഗ്രോത്ത്, ആൻഡ് ഓർഗനൈസേഷൻ മസ്റ്റ് ഗ്രോ, എക്സ്പാൻഡ് ആൻഡ് എന്താണ്. അപ്പോൾ ഒരു ഓർഗനൈസേഷൻ ചുമ്മാ റൺ ചെയ്തുകൊണ്ട് ഡെയിലി പ്രോഫിറ്റ് ഉണ്ട് അങ്ങനെ റൺ ചെയ്തുകൊണ്ട് പോയാൽ മാത്രമല്ല, പുറത്തറിയണം, അത് മാത്രമല്ല ഗ്രോ ചെയ്യണം, ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഗ്രോ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ആയിരിക്കണം എന്താണ് ഒരു മാനേജറിൻ്റെ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്. ഓക്കെ, ഇത് നമ്മളിനി നോക്കാൻ പോകുന്നതാണ് സോഷ്യൽ ഒബ്ജക്റ്റീവ്. സോഷ്യൽ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്, സോഷ്യൽ ഒബ്ജക്റ്റീവ് റെഫേഴ്സ് ടു കമ്മിറ്റ്മെൻറ്റ് ഓഫ് ആൻ ഓർഗനൈസേഷൻ ടുവേർഡ്സ് സൊസൈറ്റി. എന്താണ് സൊസൈറ്റിക്ക് നമ്മൾ ഒരു ഓർഗനൈസേഷൻ റൺ ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് ഓർഗനൈസേഷൻ പ്രോഫിറ്റ് എയിം ചെയ്യുക എന്നുള്ള മാത്രമായിരിക്കരുത്, സൊസൈറ്റിക്കും കൂടി എന്തെങ്കിലും ഗുണം വേണം, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് ബെനഫിറ്റ് വേണം. ബെനഫിറ്റ് മാത്രം പോരാ, അതിന് കൂടാതെ സൊസൈറ്റിക്ക് ഹാംഫുൾ ആവാത്ത രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, റൺ ചെയ്തുകൊണ്ട് പോകാനായിട്ട്. എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, ഒരു രീതിയിലും എൻവയോൺമെൻറ്റിനെ ഹാം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ എന്താണ്, പല ഓർഗനൈസേഷൻസും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് എന്തുകൊണ്ട് അൺഎംപ്ലോയ്മെൻറ്റ് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതൊക്കെയാണ് സോഷ്യൽ ഒബ്ജക്റ്റീവ്. ദെൻ നമുക്ക് നോക്കിയാൽ അടുത്തുള്ളതാണ് പേഴ്സണൽ ഒബ്ജക്റ്റീവ്. ഒരു ഓർഗനൈസേഷനിലോട്ട് ഓരോ മെമ്പേഴ്സിനും പലതരത്തിലുള്ള ഒബ്ജക്റ്റീവാണല്ലോ. ഒരു ഓർഗനൈസേഷനിൽ വർക്കർ അല്ലെങ്കിൽ മാനേജറായി വരുന്ന സമയത്ത് ഓരോരുത്തർക്കും ഓരോ ഒബ്ജക്റ്റീവായിട്ടാണ് വരുന്നത്. എന്തൊക്കെയാണ് ഒബ്ജക്റ്റീവ്, സാലറി ആവാം, പിന്നെ പേഴ്സണൽ ഗ്രോത്ത് ആവാം, ഡെവലപ്മെൻറ്റ് ആവാം, എന്താണ് സൊസൈറ്റിക്ക് മുമ്പിൽ ഒരു സ്റ്റാറ്റസിന് വേണ്ടിയിട്ട് വരുന്നവരുണ്ട്, അതൊക്കെ ആവാം. ഇൻ ദ ആബ്സെൻസ് ഓഫ് ദ അറ്റൈനിങ് പേഴ്സണൽ ഒബ്ജക്റ്റീവ് ദ എംപ്ലോയി മേ ലോസ് ഇൻട്രസ്റ്റ് ഇൻ ദ വർക്ക്. അല്ലെ, ഞാൻ ഓർഗനൈസേഷനിൽ ചേരുന്നത് സാലറിക്ക് വേണ്ടിയിട്ടാണ് എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ആ ഒരു സാലറി എന്ന് പറയുന്ന എൻ്റെ ഒരു കോൺസെപ്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അവിടുത്തെ വർക്കിന് വേണ്ടിയിട്ട് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കത്തില്ല അല്ലേ, എൻ്റെ മാക്സിമം എഫേർട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. ദിസ് റിസൾട്ട് ഇൻ ദ നോൺ അച്ചീവ്മെൻറ്റ് ഓഫ് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്. അല്ല, അപ്പോൾ ഇത് ആരെയൊക്കെ ബാധിക്കും, പേഴ്സണൽ ഒബ്ജക്റ്റീവ് എന്നെയും ബാധിക്കും, ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവും ഫുൾഫിൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. മാനേജ്മെൻറ്റ് ഹാസ് ടു റീകൺസൈൽ പേഴ്സണൽ ഗോൾസ് വിത്ത് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ് ഫോർ ഹാർമണി ഇൻ ദ ഓർഗനൈസേഷൻ. ഒരു ഓർഗനൈസേഷനിൽ ഒത്തൊരുമയോട് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, ഒരു ഓർഗനൈസേഷൻ എല്ലാവരും ഒരു മാനേജ്മെൻറ്റ് വർക്കേഴ്സിൻ്റെ എല്ലാം എന്താണ് പേഴ്സണൽ ഒബ്ജക്റ്റീവും കൂടി അച്ചീവ് ചെയ്തായിരിക്കണം കൊണ്ടുപോകേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നോക്കേണ്ടതാണ് ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെൻറ്റ്. ഓക്കെ, ഇത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. നമുക്ക് ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെൻറ്റ് നോക്കണം. അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് നാച്ചർ ഓഫ് മാനേജ്മെൻറ്റ്, പിന്നെ ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ലിങ്കിൽ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലും കൊടുത്തേക്കാം. ഇത് ഇമ്പോർട്ടൻ്റ് ഓഫ് മാനേജ്മെൻറ്റും പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് നാച്ചർ ഓഫ് മാനേജ്മെൻറ്റും കഴിഞ്ഞ് വരുന്ന പോർഷനാണ് ലെവൽ ഓഫ് മാനേജ്മെൻറ്റ്. അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ ആയതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്തത്. ഇതിൽ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കാം. ഓക്കെ, അപ്പോൾ വളരെ ഈസി ആയ ടോപ്പിക്കാണ് ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ്, പക്ഷേ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ നോക്കാനുള്ളതാണ് ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെൻറ്റ്, ദെൻ നാച്ചർ ഓഫ് മാനേജ്മെൻറ്റ് ആൻഡ് ദെൻ ലാസ്റ്റ് നമുക്ക് ആ ഒരു ചാപ്റ്ററിൽ തന്നെ പിന്നെ വരുന്നതാണ് ഒരു കോർഡിനേഷനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ കോർഡിനേഷൻ്റെ ഫീച്ചേഴ്സ്, ഇമ്പോർട്ടൻസ്, ഇതോടെ ആ ഫസ്റ്റ് ചാപ്റ്റർ തീരുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ ഈ ചാപ്റ്റർ നമ്മളിപ്പോൾ പഠിപ്പിച്ചതിൽ എന്തെങ്കിലും ക്ലാസ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാം.
ഞാൻ ഉടനെ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്